പ്രധാനമായും മദനീയം കുടുംബത്തോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 രാവുകൾ, 10 ദിവസങ്ങൾ അത് വളരെയധികം പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളാണ്. വൽ ഫജ്രി വലയാലിൻ അശ്ർ. അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ ഫജ്ർ വളരെ വ്യക്തമായി നമ്മളെ ഓർമ്മപ്പെടുത്തി. വൽ ഫജ്രി, പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, 10 രാത്രികളെ തന്നെയാണ് സത്യം. ആ 10 രാത്രികൾ ഏതാണ്? മഹാരഥന്മാരായ പണ്ഡിതന്മാര് വിശദീകരിച്ചിട്ടുണ്ട്, മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ 10 രാവുകൾ അത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 രാവുകളാണ്. മാഷാ അല്ലാഹ്, ആ വളരെ സുന്ദരമായ, ആ വളരെ പവിത്രമായ ആ രാവുകളെ നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ദുൽഹിജ്ജ 1 നമ്മളിലേക്ക് കടന്നു വരുമ്പോ ദുൽഹിജ്ജ 1 മുതൽ ആദ്യത്തെ ദുൽഹിജ്ജ 9 വരെ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. എന്ന് മാത്രമല്ല, ദുൽഹിജ്ജ 1 മുതൽ അതുപോലെ തന്നെ അറബ് നടക്കുന്ന ദിവസം വരെ അറബ് ഉദ്ദേശിച്ച ആളുകൾ അവരുടെ നഖവും അവരുടെ മുടിയും ഒന്നും കളയാതിരിക്കല് പ്രത്യേകം വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. സ്വാഭാവികമായും ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി തീരുമാനിച്ച ആളുകൾ ഉണ്ടാകും. അവരോട് പ്രധാനപ്പെട്ട ഒരു മസല പറയാനുള്ളത്, മുത്തുലഖൻ ഉളുഹിയ്യത്ത് അറുക്കാൻ ഞാൻ കരുതി എന്ന് ഒരാൾ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ അറവ് മൃഗം നിർബന്ധമായ അറവ് മൃഗമായി മാറും. അപ്പൊ സ്വാഭാവികമായും നിർബന്ധമായ ഒരു അറവ് മൃഗമായി മാറിയാൽ അതിൽ നിന്ന് പിന്നെ നമുക്കൊന്നും എടുക്കാൻ കഴിയൂല. അതുകൊണ്ട് എപ്പോഴും ഉളുഹിയ്യത്തിന്റെ മൃഗത്തെ കുറിച്ച് അല്ലെങ്കിൽ ഉളുഹിയ്യത്തിനെ കുറിച്ച് പറയുമ്പോ സുന്നത്തായ ഉളുഹിയ്യത്തിന് ഞാൻ കരുതി എന്ന് തന്നെ കരുതണം. മുത്തുലഖൻ ഉളുഹിയ്യത്ത് എന്ന് മാത്രം ഒരാൾ കരുതിയാൽ അത് നിർബന്ധമായ ഉളുഹിയ്യത്തായി മാറും. ഉദാഹരണത്തിന് ഒരാള് ഉളുഹിയ്യത്ത് അറുക്കുന്ന ഒരു മൃഗത്തെയും പിടിച്ചുകൊണ്ടിങ്ങനെ പോവുകയാണ്. അയാൾ ഉളുഹിയ്യത്ത് അറുക്കാൻ തീരുമാനിച്ച മൃഗാണ്. അപ്പൊ പോകുന്ന ഒരാൾ ചോദിച്ചു, എന്താണ്? അപ്പൊ ഇയാൾ പറയാണ്, ഇത് എന്റെ ഉളുഹിയ്യത്തിന്റെ മൃഗം ആണ് എന്ന് പറഞ്ഞാൽ, ശ്രദ്ധിക്കുന്നില്ലേ? ആ മൃഗത്തെ കാണിച്ചിട്ട് ഇതെന്റെ ഉളുഹിയ്യത്തിന്റെ മൃഗമാണ് എന്ന് മുത്തുലഖൻ വേറൊന്നും കൈതുകളൊന്നും കൂട്ടാതെ സുന്നത്തായ ഉളുഹിയ്യത്തിന്റെ മൃഗമാണെന്ന് പറയാതെ വെറും ഉളുഹിയ്യത്തിന്റെ മൃഗം എന്നൊരാൾ പറഞ്ഞാൽ ആ ഉളുഹിയ്യത്തിന്റെ മൃഗം നിർബന്ധത്തിന്റെ ഗണത്തിൽപ്പെടും. അപ്പൊ നിർബന്ധമായ ഉളുഹിയ്യത്തായി മാറും. അങ്ങനെ മാറിയാൽ പിന്നെ അതിൽ നിന്ന് ഒന്നും എടുക്കാൻ പറ്റൂല. മുഴുവനും നിർബന്ധമായ നേർച്ചയാക്കിയ ഉളുഹിയ്യത്തിന്റെ മാംസം ഒന്നുപോലും നമുക്ക് എടുക്കാൻ പാടില്ല. എല്ലാം ദാനം ചെയ്യണം. അതേ സമയത്ത് സുന്നത്തായ ഉളുഹിയ്യത്തിന്റെ മൃഗത്തിൽ നിന്ന് നമുക്ക് കുറച്ച് വിതരണം ചെയ്തിട്ട് ബാക്കി മുഴുവനും നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പൊ ഞാൻ പറയുന്നത്, ചില മസലകളെ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന പദത്തിൽ തന്നെ നിർബന്ധമായി അടങ്ങലുണ്ട്. അതുകൊണ്ട് ആ പദം അങ്ങനെ തന്നെ പറഞ്ഞ് ആരും ഉളുഹിയ്യത്ത് അറുക്കുന്ന മൃഗം നിർബന്ധമായ മൃഗം
വലുതായ കുഴപ്പമൊന്നുമില്ല, അത് മുഴുവനും വിതരണം ചെയ്യണമെന്ന് കുഴപ്പമേ ഉള്ളൂ, നമുക്കൊന്നും എടുക്കാൻ പറ്റൂല എന്നേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ സുന്നത്തായ ഉളുഹിയ്യത്ത് എന്ന് തന്നെ പറയുകയും ചെയ്യണം, കരുതുകയും ചെയ്യണം. അങ്ങനെ സുന്നത്തായ ഉളുഹിയ്യത്ത് കരുതിയവർക്കും നിർബന്ധമായ ഉളുഹിയ്യത്ത് കരുതിയവർക്കും നേർച്ചയാക്കിയ ഉളുഹിയ്യത്ത് കരുതിയ എല്ലാവർക്കും അവരുടെ ശരീരത്തിൽ നിന്ന് ആ മൃഗത്തിന്റെ അറുക്കുന്ന സമയം വരെ അവരുടെ ശരീരത്തിലെ നഖവും മുടികളൊന്നും ശരീരത്തിൽ നിന്ന് മാറ്റാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുകൊണ്ട് മുടിയും നഖവുമൊക്കെ വെട്ടേണ്ടവർ നാളെ തന്നെ ആ കാര്യങ്ങള് നിർവഹിക്കണം. നാളെ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ചാൻസ് നഷ്ടപ്പെടും. അതുകൊണ്ട് നാളെ പകലിൽ മുടി വെട്ടേണ്ടവർ മുടി വെട്ടണം, നഖത്തിന്റെ കൈ മുറിക്കേണ്ടവർ നഖത്തിന്റെ കൈകൾ മുറിക്കണം. അങ്ങനെ ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരുങ്ങാൻ തയ്യാറാകണമെന്ന് സാന്ദർഭികമായി മദനീയം കുടുംബത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെല്ലാം അല്ലാഹു പൊരുത്തപ്പെടുന്ന അമലുകളായി സ്വീകരിക്കട്ടെ. വേറെയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ദുൽഹിജ്ജ 1 മുതൽ അതുപോലെ തന്നെ ദുൽഹിജ്ജ 10 വരെ എല്ലാ രാത്രികളിലും സൂറത്തുൽ ഫജ്ർ അത് പാരായണം ചെയ്യൽ പ്രത്യേകം പുണ്യമാണ്. അതുകൊണ്ട് നാളെ രാത്രി മുതൽ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫജ്ർ നമ്മൾ പാരായണം ചെയ്യും. ദുൽഹിജ്ജ മാസത്തിന്റെ 1ാമത്തെ രാത്രിയിൽ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് അവര് ഹജ്ജ് ചെയ്യാതെ മരിക്കുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് ആ സൂറത്തും നാളെ നമുക്ക് പാരായണം ചെയ്യണം. അത് ഏതാണെന്ന് ഇപ്പോൾ പറയില്ല, നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് അത് പാരായണം ചെയ്യുമ്പോൾ പറയാം. ഏതായാലും നാളെ നേരത്തെ തന്നെ എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ദുൽഹിജ്ജിന്റെ 10 രാത്രികളും ഇബാദത്തുകളെ കൊണ്ട് എല്ലാവരും ധന്യമാക്കണം. അല്ലാഹു സത്യം ചെയ്യാൻ ഉപയോഗിച്ച രാത്രികളാണ് ദുൽഹിജ്ജ 10 രാത്രികൾ. ആ രാത്രിയിലാണ് അറഫയും, ആ രാത്രിയിലാണ് മിനയും, ആ രാത്രിയിലാണ് ഹജ്ജ് എന്ന് പറയുന്ന പവിത്രമായ കർമ്മത്തിലേക്ക് പുറപ്പെടുന്നതും എല്ലാം ആ രാത്രിയാണ്. ആ രാത്രി വല്ലാത്ത രാത്രികളാണ്. അതുകൊണ്ട് എല്ലാ ദുൽഹിജ്ജയുടെ 1 മുതൽ 10 വരെയുള്ള രാത്രികൾ എല്ലാവരും ഉപയോഗപ്പെടുത്തണം, ആരും നഷ്ടപ്പെടുത്തി പോകരുത്. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ. ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിയുന്ന എല്ലാവരും ഉളുഹിയ്യത്ത് അറുക്കണം. നാളെ ആഖിറത്തിൽ മഹ്ശറയിൽ നമുക്ക് അല്ലാഹു തരുന്ന മൃഗമാണ്, വാഹനമാണ് ഉളുഹിയ്യത്തിന്റെ മൃഗം. അതുകൊണ്ട് മഹ്ശറയിലെത്തിയിട്ട് സിറാത്ത് പാലത്തിന്റെ മുകളിൽ കടക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല ആരോഗ്യമുള്ള, നല്ല ദൃഢഗാത്രനായ, നല്ല അയ്ബുകളൊന്നുമില്ലാത്ത നല്ല ഉളുഹിയ്യത്ത് മൃഗം, അതേ പോത്ത്, പശു, ഒട്ടകം പോലെയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് 7 ആളുകൾക്ക് കൂടി അറുക്കാവുന്നതാ. അതേ സമയത്ത് ആട്, 2 വയസ്സായ ആട് ഒരാൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് വിശാലമായി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഏതായാലും ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിയുന്നവർ എല്ലാവരും ആ കർമ്മത്തിൽ പങ്കെടുക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ആഖിറത്തിലേക്കുള്ള വാഹനമായി അല്ലാഹു നമുക്കതിനെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഓരോ നാടുകളിലും അവരവരുടെ ഗവൺമെന്റിന്റെ പ്രത്യേകമായ നിയമങ്ങളും മറ്റുമൊക്കെയുണ്ട്. അത് പാലിച്ചുകൊണ്ടായിരിക്കണം അക്കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് എന്ന് സാന്ദർഭികമായി ഒരു പൊതുപരിപാടിയാണ് എന്ന നിലയിൽ ആ കാര്യം എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ചില സ്ഥലങ്ങളിൽ ഒരുപക്ഷെ അത് പറ്റും, അത് പറ്റിയില്ല എന്ന് വരും. പറ്റുന്ന നാടുകളിലേക്കാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് അക്കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ.